ക്രിക്കറ്റിനെ പുതിയൊരു താരോധയത്തെ കൂടി ലഭിച്ചിരിക്കുകയാണ്. പഞ്ചാബിൽ നിന്നുള്ള യുവ ഇടം കയ്യൻ ബാറ്റർ അഭിഷേക് ശർമ്മയാണ്. കരിയറിലെ രണ്ടാം അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തന്നെ സെഞ്ചുറിയോടെ ഹീറോയായിരിക്കുന്നത്. സിംബാബ്വെക്കെതിരായ രണ്ടാം ടി ട്വന്റിയിലായിരുന്നു താരത്തിന്റെ ഇടിവെട്ട് ഇന്നിംഗ്സ്. വെറും 47 ബോളിൽ അഭിഷേക് വാരിക്കൂട്ടിയത് 100 റൺസാണ്. 8 സിക്സറും 7 ഫോറുകളും ഉൾപ്പെടെയാണിത്. നേരത്തെ ആദ്യ ടി ട്വന്റിയിൽ 0 പുറത്താവേണ്ടി വന്നതിന്റെ നിരാശ ഈ ഇന്നിംഗ്സോടെ അഭിഷേക് മായ്ച്ചു കളയുകയും ചെയ്തു. 23-കാരനായ താരത്തിന്റെ കരിയർ മാറ്റിമറിച്ചതിനു പിന്നിൽ മുൻ ഇതിഹാസ ഓൾറൗണ്ടറും നാട്ടുകാരനുമായ യുവരാജ് സിംഗിനും നിർണായക പങ്കുണ്ട്. വളരെ സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന താരത്തിന്റെ കരിയറിലെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയത് യുവിയാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കോവിഡ് മഹാമാരിയുടെ സമയത്ത് രാജ്യം മുഴുവൻ ലോക്ക്ഡൌണിലായിരുന്ന സമയത്തായിരുന്നു യുവിക്ക് കീഴിൽ അഭിഷേക് പരിശീലനം നടത്തിയത്. യുവിക്കൊപ്പമുള്ള പരിശീലനവും അദ്ദേഹം നൽകിയ ചില ഉപദേശങ്ങളും തന്റെ ബാറ്റിംഗ് മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചതായി അഭിഷേക് പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്റെ ബാറ്റിംഗ് ശൈലിയും ഞാൻ എന്നെക്കുറിച്ച് സ്വയം ചിന്തിച്ചിരുന്ന രീതിയുമെല്ലാം മാറ്റിമറിച്ചത് യുവിയാണ്. 3-4 മാസങ്ങളോളം അദ്ദേഹത്തിനൊപ്പം നടത്തിയ പരിശീലന സെഷനുകളാണ് കരിയറിലെ ടേണിംഗ് പോയിന്റ്. ക്രിക്കറ്റർ എന്ന നിലയിൽ എൻ്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഓർമ്മകളും ആ സമയത്തേതാണ്. എന്നെ അടിമുടി മാറ്റിയത് യുവിക്കു കീഴിലുള്ള ആ പരിശീലനം തന്നെയാണ്. അതിനുശേഷം എൻ്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ചെയ്തു. കാരണം അന്ന് എൻ്റെ പ്രതിഭയെ കൂടുതൽ മിനുക്കിയെടുക്കാനുള്ള പരിശീലനമാണ് നടത്തിയത്. എനിക്കില്ലാതെ പോയിരുന്ന പലതും മെച്ചപ്പെടുത്താൻ അത് സഹായിക്കുകയും ചെയ്തു. യുവി ക്രിക്കറ്റിലെ ഇതിഹാസവും കുട്ടിക്കാലം മുതലുള്ള തൻ്റെ ആരാധനാ പാത്രവുമാണെന്നും അഭിഷേക് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മകന്റെ കരിയറിൽ യുവരാജ് വരുത്തിയ ഇമ്പാക്റ്റിനെ കുറിച്ച് അഭിഷേകിന്റെ ആദ്യകാല കോച്ച് കൂടിയായ രാജ്കുമാർ ശർമ്മയും ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ബാറ്റ് ചെയ്യുമ്പോഴുള്ള അഭിഷേകിന്റെ നിൽപ്പിൽ യുവി ചെറിയൊരു മാറ്റം വരുത്തി. അവന്റെ ബാക്ക് ലിഫ്റ്റ് എല്ലായ്പ്പോഴും വളരെ ഉയർന്നിട്ടായിരുന്നു. പക്ഷെ യുവി നൽകിയ ഉപദേശത്തിനു ശേഷം കൂടുതൽ നിശ്ചലമായാണ് അഭിഷേക് കളിക്കുന്നത്. ഇത് ഷോട്ടുകൾ പായിക്കുമ്പോൾ കൂടുതൽ കരുത്ത് സൃഷ്ടിച്ചെടുക്കാനും അവനെ സഹായിക്കുന്നതായും രാജ്കുമാർ പറഞ്ഞു. 2018 IPL അരങ്ങേറിയ അഭിഷേക് 2023 വരെയുള്ള ആദ്യത്തെ 6 സീസണുകളിലായി നേടിയത് 31 സിക്സറുകളായിരുന്നു. ഇതിൽ 2022 13 സിക്സറുകൾ നേടിയത് ഒഴിച്ചാൽ മറ്റൊരു സീസണിലും താരം 2 അക്കത്തിൽ എത്തിയിട്ടുമില്ല. എന്നാൽ ഈ വർഷം നടന്ന IPL സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓറഞ്ച് കുപ്പായത്തിൽ സിക്സർ മെഷീനായി അഭിഷേക് മാറുകയായിരുന്നു. 16 കളിയിൽ താരം വാരിക്കൂട്ടിയത് 42 സിക്സറുകളാണ്. സീസണിലെ സിക്സർ കിങ്ങും അഭിഷേകായിരുന്നു. യുവിക്കൊപ്പമുള്ള പരിശീലനത്തോടൊപ്പം 2023 IPL ശേഷം മകൻ നടത്തിയ കഠിനാധ്വാനമാണ് അഭിഷേകിനെ ഇത്രയും ഗംഭീര പ്രകടനം നടത്താൻ സഹായിച്ചതെന്നാണ് പിതാവ് കൂടിയായ രാജ്കുമാറിന്റെ വാക്കുകൾ. 2024 IPL 24 മണിക്കൂറും അവൻ കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. ദിനചര്യയിൽ അഭിഷേക് പൂർണ്ണമായും മാറ്റം വരുത്തി. പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ ശേഷം ഫിറ്റ്നസ് നിലവാരം ഉയർത്താനായി അവൻ കഠിന പ്രയത്നം നടത്തി. സൈക്ലിംഗ്, ഓട്ടം, നീന്തൽ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. കൂടാതെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാൻ യോഗയും ധ്യാനവും ശീലമാക്കുകയും ചെയ്തുവെന്നും രാജ്കുമാർ പറയുന്നു. ആദ്യ മത്സരത്തിലെ ഡക്കിന് പിന്നാലെ നോക്കിച്ചിരിച്ചവർക്കും വിമർശിച്ചവർക്കും മുന്നിൽ അസാധ്യമായ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു അഭിഷേക് കാഴ്ചവെച്ചത്. ലോക ചാമ്പ്യന്മാരായതിനു ശേഷം നടന്ന ആദ്യ T20 പരാജയപ്പെട്ടതോടെ ഇന്ത്യൻ യുവനിരയിലേക്ക് സമ്മർദ്ദം എത്തിയിരുന്നതായാണ് അഭിഷേക് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നായകൻ ശുഭ്മാൻ ഗിൽ നൽകിയ ബാറ്റാണ് ഉപയോഗിച്ചതെന്നും താരം പറഞ്ഞു. ഇന്ന് ഞാൻ ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റ് ഉപയോഗിച്ചാണ് കളിച്ചത്. എപ്പോഴെങ്കിലും ഒരു സമ്മർദ്ദം നിറഞ്ഞ മത്സരമോ ഞാൻ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ടെന്നോ തോന്നിയാൽ ഞാൻ ഗില്ലിന്റെ ബാറ്റാണ് ഉപയോഗിക്കാറുള്ളത്, അഭിഷേക് പറയുന്നു.